തളിപ്പറമ്പ് നഗരസഭ ഉറവിട മാലിന്യ സംസ്കരണത്തിനായി വിതരണം ചെയ്ത ബയോബിന്നുകൾ നഗരസഭാ ഓഫീസിന്റെ മൂക്കിന് താഴെ തന്നെ കൊതുക് വളർത്തു കേന്ദ്രങ്ങളായി മാറുകയാണ്. മാലിന്യ സംസ്കരണ ബിന്നുകൾ ചെടിച്ചട്ടികളായും പച്ചക്കറി കൃഷിക്കായും ദുരുപയോഗം ചെയ്യുന്നവർക്കെതിരെ കർശന നടപടി പ്രഖ്യാപിച്ച നഗരസഭ തന്നെയാണ് സ്വന്തം ഓഫീസിന് പിന്നിൽ ഇവ ഉപേക്ഷിച്ച നിലയിൽ കൂട്ടിയിട്ടിരിക്കുന്നത്. മഴവെള്ളം കെട്ടിക്കിടന്ന് ഇവ പകർച്ചവ്യാധി ഭീഷണി ഉയർത്തുന്നുമുണ്ട്. ഉറവിട മാലിന്യ സംസ്കരണത്തിനായി തളിപ്പറമ്പ് നഗരസഭ വിതരണം ചെയ്ത പ്ലാസ്റ്റിക് ബിന്നുകളുടെ ഇന്നത്തെ അവസ്ഥയാണിത്. നഗരസഭാ ഓഫീസിന് തൊട്ടുപിന്നിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കുന്നുകൂടി കിടക്കുന്ന ബിന്നുകളിൽ നിറയെ മഴവെള്ളമാണ്. നഗരത്തിൽ ഡെങ്കിപ്പനിയും പകർച്ചവ്യാധികളും പടരാതിരിക്കാൻ കൊതുകിന്റെ ഉറവിട നശീകരണത്തിന് നഗരസഭ തന്നെ ആഹ്വാനം ചെയ്യുമ്പോഴാണ് സ്വന്തം ഓഫീസിനു തൊട്ടടുത്ത് വൻതോതിൽ കൊതുകുകൾ മുട്ടയിട്ട് വളരുന്നത്. നേരത്തെ പൊതുജനങ്ങൾ ഈ ബിന്നുകൾ വാങ്ങി ചെടിച്ചട്ടികളാക്കി മാറ്റുന്നുവെന്ന പരാതി ഉയർന്നപ്പോൾ നഗരസഭ കർശന നടപടികളിലേക്ക് കടന്നിരുന്നു. എന്നാൽ ഇതിനിടയിലാണ് നഗരസഭ ഓഫീസിന് സമീപം തന്നെ ഈ ബിന്നുകൾ ഉപയോഗിച്ച് പച്ചക്കറി കൃഷി നടത്തിയത്. കൃഷി അവസാനിച്ചതോടെ ഈ ബിന്നുകളെല്ലാം ഓഫീസിന് പിൻവശത്ത് കൂട്ടിയിടുകയായിരുന്നു. മഴ ശക്തമായതോടെ ഇവയിൽ വെള്ളം നിറഞ്ഞ വലിയ കൊതുക് വളർത്തു കേന്ദ്രമായി മാറി. നാടാകെ ശുചീകരിക്കാൻ ഇറങ്ങുന്നവർ സ്വന്തം ഓഫീസ് പരിസരത്തെ ഈ അവസ്ഥ കാണാതെ പോകുന്നതിനെതിരെ നാട്ടുകാരിൽ നിന്നും കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. തളിപ്പറമ്പ് നഗരസഭയെ കോമ്പൗണ്ടിന്റെ പുറകുവശത്തുള്ള ഗാരേജിന് സമീപത്ത് കടകളിൽ വിതരണം ചെയ്യുന്ന വേസ്റ്റ് ബിന്ന് അവിടെ സൂക്ഷിച്ചതിന്റെ ഭാഗമായി ഈ കഴിഞ്ഞ മഴക്കാലത്ത് വെള്ളം കെട്ടിനിറയുകയും അതുവഴി അവിടെ കൊതുകുകൾ പെറ്റുപെരുകയും ചെയ്യുകയാണ്. അതുവഴി ഇപ്പോൾ നമ്മുടെ മഴക്കാലമായതിനാൽ ശുചീകരണത്തിന്റെ ഭാഗമായി നഗരസഭയിൽ പൊതു ശുചീകരണ ഒരു വിളംബരം നടത്തുമ്പോൾ നഗരസഭയുടെ മൂക്കിന് താഴെ തന്നെ ആ വേസ്റ്റ് ബിന്നിൽ കൊതുകുകൾ വളർന്നുകൊണ്ട് ഇവിടുത്തെ ആരോഗ്യ മേഖല വളരെ ഭീഷണിയായിരിക്കുകയാണ്. പകർച്ചപ്പനി അടക്കമുള്ള ഗുരുതരമായ രോഗങ്ങൾക്കിടവരുത്തുന്ന ഇത്തരം സംഭരണശാലയായി തളിപ്പറമ്പ് നഗരസഭ മാറി എന്നത് വളരെ ഗൗരവത്തിൽ ജനങ്ങൾ ചിന്തിക്കേണ്ടതും പ്രതികരിക്കേണ്ടതുമാണ്. വിഷയത്തിൽ അധികാരികൾ കൃത്യമായി ഇടപെടണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ന്യൂസ് ബ്യൂറോ, തളിപ്പറമ്പ്.